നമ്മൾ കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. അപ്പം അതിലേക്കാണ് നമ്മൾ പോകുന്നത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. പക്ഷേ പതിവിലും വ്യത്യസ്തമായിട്ട് ഒരു ചെറിയൊരു ഓഫ് റോഡിങ് ഒക്കെ കഴിഞ്ഞാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. കുറച്ച് കാടിനുള്ളിലൂടെ അല്ലെങ്കിൽ കാടിനോട് ചേർന്ന് കിടക്കുന്ന ചില ഗ്രാമപ്രദേശങ്ങളൊക്കെ കടന്നു വേണം നമ്മൾ മുന്നോട്ട് പോകുവാനായിട്ട്. നമ്മൾ ഈ തൊമ്മൻകുത്തിലേക്ക് പോകുന്ന വഴിയിൽ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ആനയടി കുത്ത് എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ ചില ആൾക്കാർ ഇതിനെ ആന ചാടിക്കുത്ത് എന്നും പറയുന്നുണ്ട്. ഈ രണ്ട് പേരിലും ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ആന ചാടിക്കുത്തായിരിക്കാം ശരി. കാരണം ഈ ഒരു പാറയുടെ ഇതൊക്കെ കണ്ടിട്ട് ആന ഒരുപക്ഷെ മുകളിൽ നിന്ന് ചാടിയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏതായാലും അടിപൊളി ഒരു വെള്ളച്ചാട്ടം. നാളെ രസമായിട്ട് ഒരുപാട് പേര് ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. ഒരുപാട് വൃക്ഷങ്ങളും ഒക്കെ ആയിട്ട് തണലൊക്കെ ഉള്ളൊരു സ്ഥലം. ബ്യൂട്ടിഫുൾ പ്ലേസ്. നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമ്മൾ ഓരോ ജില്ല എടുത്ത് നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ജില്ലകളിലും ഒന്നും രണ്ടും വെള്ളച്ചാട്ടങ്ങളുണ്ടാവും. അതും പ്രശസ്തമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ടാവും. ഇപ്പം നമ്മളെന്തായാലും ഇപ്പോൾ ഇടുക്കി ജില്ലയിലാണുള്ളത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. കാട്ടിലൂടെ ഒരു പാതയാണ്. ആ പാതയിലൂടെ എനിക്ക് തോന്നുന്നൊരു 1.5 കിലോമീറ്റർ നടന്നിട്ട് വേണം നമ്മൾ ഈ പ്രോപ്പറായിട്ടുള്ള തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ കാട്ടിലൂടെ നടക്കുമ്പം പല സ്ഥലത്തും അപായ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നടന്ന അപകടങ്ങളെക്കുറിച്ചും അതിനെപ്പറ്റിയുള്ള മുന്നറിയിപ്പൊക്കെയാണ്. പണ്ട് മുതലേ ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ ഈ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം അവിടെ അപകടം നടക്കുന്നതായിട്ടും ഒരുപാട് പേര് മരണപ്പെട്ടതായിട്ടൊക്കെ നമുക്കറിയാം. ഇപ്പോൾ തന്നെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. 24 പേര് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അടുത്തത് നമ്മൾ ആരും ആവാതിരിക്കട്ടെ, സുരക്ഷിതമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് മടങ്ങുക. അപ്പോൾ നമ്മൾ ഒരു കാനന പാതയിലൂടെ ഉള്ളൊരു നടത്തമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാം. അതുപോലെ തന്നെ ഈ ഒരു അരുവി ഒഴുകുന്നുണ്ട്, അതിൻ്റെ ഭംഗി ആസ്വദിക്കാം. ചെറിയ ചെറിയ ഇതുപോലുള്ള പാറക്കല്ലുകളൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് വിശ്രമിക്കാം. ശരിക്കും എന്താ പറയുക, നമ്മൾ നന്നായിട്ട് കാടിനെ ആസ്വദിച്ചുള്ളൊരു യാത്രയാണിത്.